Hare Krishna, Krishna Krishna Hare Hare, Hare Rama, Rama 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 Hare Hare Krishna, Krishna കൃഷ്ണ മാതാജി എല്ലാവർക്കും പ്രണാമം. ലൈവ് വന്നോ? വന്നു മാതാജി. ഹരേ കൃഷ്ണ. ലൈവ് ഇട്ടോണ്ടിരിക്കുകയായിരുന്നു. ലൈവ് വന്നിട്ടില്ല. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ പ്രണാമം എല്ലാവർക്കും. കൃഷ്ണ മാതാജി പ്രണാമം. കൃഷ്ണ മാതാജി പ്രണാമം മാതാജി. കൃഷ്ണ മന്ത്രം ചൊല്ല അപ്പോഴത്തേക്ക് എല്ലാവരും വരിക കയറും. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതുത്തമ ശ്ലോകേ ഭക്തിർഭവതി നസ്തികേ. മുഖം കരോതി വാചാലം പങ്കും ലംഘയതി ഗിരിം. യത്കൃപാതമഹം വന്ദേ ശ്രീഗുരും ദീനതാരിണം. ശ്രീചൈതന്യമീശ്വരം പരമാനന്ദമാധവ. ഓമജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലെ സ്വയം രൂപകഥാമഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരൂൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാം സഹഗണ ലളിതാ ശ്രീവിശാഖാന്വിതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി നിഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലെ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനെ. നമാചാര്യപാദായ നിധായ കൃപപ്രദായിനെ ഗൗരവധാമദായ നഗരഗ്രാമതാരിണെ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലെ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണെ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണെ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. മതേകബന്ധോ മത്സംഗിൻ മദ്ഗുരോ മന്മഹാധന മന്നിഷ്ടാരകമദ്ഭാഗ്യ മദാനന്ദ നമസ്തുതേ. ഗ്രന്ഥര ശ്രീമദ് ഭാഗവതം കി ജയ്, ഗുരു മഹാരാജ് കി ജയ്, ഗുരു ശ്രീല പ്രഭുപാദം കി ജയ്, ഗൗരനിതായ പ്രേമാനന്ദേ. ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ. പ്രണാമ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ ഇസ്കോൺ മാംഗ്ലൂരുവിന്റെ ഷോർട്ട് ഭാഗവത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ. നമുക്ക് തുടങ്ങാമോ? പ്രണാമം മാതാജി. ഹരേ ഹരേ കൃഷ്ണ.
അപ്പൊ ഇന്നലെ നമ്മൾ പഠിച്ച എന്താണ് ഭഗവാന്റെ ഷഡ്ഐശ്വര്യങ്ങൾ പഠിച്ചല്ലേ. അപ്പൊ അതിലെ ഭഗവാന്റെ ശക്തി അല്ലെ. അപ്പൊ സർവ ശക്തിമാനാണ് ഭഗവാൻ. അദ്ദേഹത്തിന്റെ ശക്തി നമുക്ക് അളക്കാൻ പറ്റാത്ത അത്ര ശക്തിയാണ്. പക്ഷെ അവതാരങ്ങൾ എടുക്കുമ്പോൾ ഭഗവാന്റെ ശക്തിയുടെ വെറും ഒരു അംശം മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ അല്ലെ. ആ അംശം ഏത് വേണ്ടിയിട്ടാ, ഏത് ഉദ്ദേശത്തോടു കൂടിയാണ് അവതാരം എടുത്തിരിക്കുന്നതെന്ന് വെച്ചാല് ആ ഉദ്ദേശം പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ട് ഭഗവാന്റെ ശക്തി ഇവിടെ ഭാഗികമായിട്ടുള്ള ഒരു ചെറിയ അംശം മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. ഇപ്പൊ വൈദ്യുതി നിലയത്തില് വൈദ്യുതി മുഴുവൻ ഒരു വൈദ്യുത വിളക്ക് പ്രകാശിക്കാൻ ഉപയോഗിക്കാത്തതുപോലെ ഭഗവാന്റെ ശക്തിയുടെ വെറും ഒരു ചെറിയ അംശം മാത്രം ഉപയോഗിക്കുന്നു. പിന്നെ ഭഗവാന്റെ ഷഡ് ഐശ്വര്യങ്ങൾ നമ്മൾ പഠിച്ചു. സൗന്ദര്യം, സമ്പത്ത്, ജ്ഞാനം, ത്യാഗം, ശക്തി, കീർത്തി അല്ലെ. ഇതും പല പല അവതാരങ്ങളിലായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കാം. എല്ലാ അവതാരങ്ങളിലും ഈ ഷഡ് ഐശ്വര്യങ്ങൾ കാണത്തില്ല. അത് ഭഗവാനിൽ മാത്രമേ കാണൂ. ഭഗവാൻ സ്വയം അവതാരിയായിട്ട് വരുമ്പോ ഭഗവാനിൽ എന്ത് കാണുന്നു? ഈ ഷഡ് ഐശ്വര്യങ്ങൾ എല്ലാം കാണും. അതേസമയം ഭഗവാന്റെ എന്തെങ്ങനത്തെ അവതാരങ്ങളാന്നാ പറഞ്ഞ പൂർണ്ണ അധികാരമുള്ള, പൂർണ്ണ അംശങ്ങളോ പൂർണ്ണ അംശങ്ങളുടെ അംശങ്ങളോ ആണല്ലേ. അങ്ങനെ പൂർണ്ണ അധികാരമുണ്ട്, പൂർണ്ണ അംശങ്ങളായിരിക്കാം, ചിലപ്പോ പൂർണ്ണ അംശങ്ങളുടെ അംശങ്ങളായിട്ടായിരിക്കും അവതാരങ്ങൾ വരിക അല്ലെ. വിസ്താരങ്ങളും അവതാരങ്ങളും ഒക്കെ വരിക. അപ്പൊ അതിലെല്ലാം ഭഗവാന്റെ ഷഡ്ഐശ്വര്യങ്ങളുടെ ഏതെങ്കിലും ഒരെണ്ണെ കാണാനായിട്ട് സാധിക്കത്തുള്ളൂ. ഇപ്പൊ ഇവിടെ അതിന് ഉദാഹരണമായിട്ട് പറഞ്ഞിരിക്കുന്ന ഭഗവാൻ പരശുരാമനും നരസിംഹ ഭഗവാനും യഥാക്രമം ആജ്ഞാനിഷേധികളായ ക്ഷത്രിയരെ പരശുരാമൻ 21 പ്രാവശ്യം ഉന്മൂലനം ചെയ്തു. എന്നാൽ മഹാശക്തനും നാസ്തികനുമായ ഹിരണ്യകശിപിനെ വധിച്ച് അസാമാന്യമായ ശൗര്യം പ്രദർശിപ്പിക്കുകയും ചെയ്തു. അപ്പൊ പരശുരാമ അവതാരവും നരസിംഹ അവതാരത്തിൽ നമുക്ക് ഭഗവാന്റെ ശക്തിയുടെ ഭാഗികമായിട്ടുള്ള ഉപയോഗമാണ് കാണാൻ സാധിക്കുന്നത്. ഭാഗികം എന്നാ പറഞ്ഞ വെറും ഒരു ചെറിയ അംശം അല്ലെ. അപ്പൊ നരസിംഹ ഭഗവാന് ഹിരണ്യകശിപിനെ വധിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശക്തി മാത്രമേ ഉപയോഗിച്ചുള്ളൂ. ശൗര്യം എന്ന് പറയുമ്പോൾ ശക്തി അല്ലേ. പിന്നെ ഏതാണ്? മഹാശക്തനാണ്, അതേസമയം ഭഗവാനിലെ വിശ്വാസമില്ലാത്ത നാസ്തികനുമാണ്. അത് കുഞ്ഞോട്ട് പറയുന്നുണ്ട്. ദേവന്മാരെല്ലാം അദ്ദേഹം പുരിക കൊടി ഒന്ന് വളച്ചാൽ തന്നെ ദേവന്മാരെ ഭയപ്പെടുന്നു. അത്രയ്ക്ക് ശക്തിമാനായിരുന്നു ഹിരണ്യകശിപു അല്ലെ. ബ്രഹ്മാവിൽ നിന്ന് എല്ലാ വരങ്ങളും നേടിയ ആളാണ്. 10,000-ഓളം വർഷങ്ങൾ, 10,000 അല്ലെ, അങ്ങനെയുള്ള വർഷങ്ങളാണ് അദ്ദേഹം തപസ്സനുഷ്ഠിച്ച് ഈ വെറും എല്ലും തോലും ഒക്കെ ആയി. അവസാനം ശരീരത്തിന്റെ ഓരോ ഭാഗങ്ങൾ അറുത്ത് അഗ്നിയിൽ അർപ്പിക്കാൻ തുടങ്ങി അല്ലെ. അപ്പൊ അവസാനം തല അറുക്കുമെന്ന് കണ്ടപ്പോഴാണ് ബ്രഹ്മാവ് പ്രത്യക്ഷനാകുന്നത്. കാരണം അറിയാം, എന്താണ് ചോദിക്കുന്ന വരങ്ങളൊന്നും വേണ്ടിയിട്ടുള്ളതായിരിക്കത്തില്ല എന്ന് ബ്രഹ്മാവിന് തന്നെ അറിയാം. പക്ഷെ ഈ ദേവന്മാരൊക്കെ അങ്ങനെയാണ്. ഇതാണ് അങ്ങേയറ്റം ഭക്തിയിൽ ആരാധിച്ചാല് അവർക്ക് പ്രത്യക്ഷപ്പെടാതിരിക്കാനായിട്ട് സാധിക്കത്തില്ല. പ്രത്യക്ഷപ്പെട്ടേ പറ്റൂ, അവസാനമെങ്കിലും പ്രത്യക്ഷപ്പെടും. അങ്ങനെയാണ് ഈ ഹിരണ്യകശിപു മഹാശക്തനായിട്ട് മാറിയത്. ഇപ്പൊ എന്താണ് അനിഷ്ടപരമായ തൻ്റെ പൂരിക ചലനങ്ങൾ കൊണ്ട് മാത്രം അന്യഗ്രഹത്തിലെ ദേവന്മാരെ വിറപ്പിക്കത്തക്ക വിധം അതിശക്തനായിരുന്നു ഹിരണ്യകശിപു. എല്ലാവരും ഭയന്നോടുകയാണ് ഹിരണ്യകശിപുവിന്റെ പുരികൻ ചലിച്ചാൽ മതി ഭയന്നോടുകയാണ് ദേവന്മാർ. അപ്പൊ ദേവന്മാർ ഓടുമ്പോ പിന്നെ മനുഷ്യരുടെ കാര്യം പറയേണ്ടതില്ല അല്ലെ. ഭൗതിക അസ്തിത്വത്തിലെ ഉന്നതതല ദേവന്മാർ, ഭൗതിക അസ്തിത്വം എന്ന് പറയാൻ കാരണം എന്താണ്? ഉത്കൃഷ്ട ലോകങ്ങളെല്ലാം ഭൗതിക ലോകത്താണ് വരുന്നത് അല്ലെ. സത്യലോകം വരെയുള്ള എല്ലാ ലോകങ്ങളും 6 ഉന്നത ലോകങ്ങളും എവിടെ തന്നെയാണ് വരുന്നത്? ഭൗതിക ലോകത്തിൽ പെടുന്നതാണ്. ബ്രഹ്മാവും ദേവന്മാരും എല്ലാവരും പിതൃക്കളും ഋഷിമാരും അവരെല്ലാം ഉന്നത ലോകങ്ങളിൽ വസിക്കുന്നവരെല്ലാവരും ഭൗതിക ലോകത്താണ്. അതുകൊണ്ടാണ് പറയുന്ന ഭൗതിക അസ്തിത്വത്തിലെ എന്ന് പറഞ്ഞത്. ഉന്നത തല ദേവന്മാർ എന്ന് വെച്ചാൽ ദേവേന്ദ്രനും അതേപോലുള്ള ഓരോ
ഭാരവാഹികളായിട്ടുള്ള അല്ലെ ഓരോന്നിന്റെയും ഉത്തരവാദിത്വം കൊടുത്തിരിക്കുകയാണ് ദേവന്മാർക്ക്. വായു ഭഗവാൻ, അഗ്നി ഭഗവാൻ അല്ലെ, ഇന്ദ്രൻ, അങ്ങനെ ഒരുപാട് ദേവന്മാരുണ്ട്. ചന്ദ്രൻ, സൂര്യൻ, അങ്ങനെ ഒരുപാട് ദേവന്മാരുണ്ട്. അതിശ്രേഷ്ഠരായ മനുഷ്യരെക്കാളും അവർക്ക് എന്താണ് ആയുസ്. അവരുടെ ഒരു ദിവസമാണ് നമുക്ക് ഒരു വർഷം എന്ന് പറയുന്നത് അല്ലെ. അപ്പൊ നമ്മുടെ മനുഷ്യരെക്കാളും ആയുസ് അവർക്ക് വളരെ കൂടുതലാണ്. സൗന്ദര്യത്തിലും നമ്മളെക്കാളും സൗന്ദര്യമുണ്ട്, സമ്പത്തുണ്ട്. പിന്നെ ഇതാ പരിച്ഛദങ്ങളിലും എന്ന് വെച്ചാൽ മറ്റ് ആർഭാടങ്ങളും ഒക്കെ വരുന്നതാണ്, മറ്റെല്ലാ സൗകര്യങ്ങളും. പിന്നെ ഇതാ മറ്റെല്ലാ വിധത്തിലും, അതും പോരാഞ്ഞിട്ട് എല്ലാ വിധത്തിലും 10 മടങ്ങ് മഹത്വമുള്ളവരാണ് ദേവന്മാരെല്ലാം. ഉന്നത ലോകങ്ങളില് അധിവസിക്കുന്ന എല്ലാവരും, ദേവന്മാർ ഉൾപ്പെടെ എല്ലാവരും. അവർ എന്നാലും ഹിരണ്യകശിപിന് ഭയപ്പെട്ടു. അപ്പൊ അവർക്ക് എന്തുണ്ട്? ആയുസ് കൂടുതലുണ്ട്, അതിശ്രേഷ്ഠരായ മനുഷ്യരെക്കാളും ആയുസ്സുണ്ട് എന്നാണ് ഇവിടെ പറഞ്ഞത്. സൗന്ദര്യമുണ്ട്, സമ്പത്തുണ്ട്, പിന്നെ ഏതാ മറ്റെല്ലാ വിശേഷങ്ങളും സൗകര്യങ്ങളും എല്ലാം ഉണ്ട്. എന്നാലും ഏതാണ് 10 മടങ്ങ് മഹത്വമുള്ളവരാണ്. എന്നാലും അവരെന്ത് ചെയ്യുന്നു? ഈ ഹിരണ്യകശിപിന്റെ പേര് കേൾക്കുമ്പോൾ തന്നെ ഭയപ്പെടുന്നു എന്നാണ്. അങ്ങനെ ഈ ഭൗതിക ലോകത്തിൽ ഹിരണ്യകശിപു എത്ര പ്രബലനാണെന്ന് നമുക്ക് സങ്കല്പിക്കാവുന്നതേ ഉള്ളൂ. എന്നിട്ടും നരസിംഹ ഭഗവാന്റെ നഖങ്ങളാൽ ഹിരണ്യകശിപു വെറും ചെറുഖണ്ഡങ്ങളായി ഛേദിക്കപ്പെട്ടു. അപ്പൊ അദ്ദേഹത്തിന് എന്ത് കിട്ടിയിരുന്നു? വരങ്ങൾ കിട്ടിയിരുന്നു അല്ലെ. അതുകൊണ്ട് ആയുധങ്ങളൊന്നും പാടില്ല എന്നാണ് പറഞ്ഞ. ഭൂമിയിലും ആകാശത്തും മറ്റൊന്നും പാടില്ല. അതുകൊണ്ടാണ് മടി കിടത്തിയത് അല്ലെ. പിന്നെ ഏതാണ്? നടയിൽ വെച്ചാണ് ചെയ്തത്, അകത്തും പുറത്തും അല്ലാതെ. അപ്പൊ നഖങ്ങളാണ് ഉപയോഗിച്ചത്. അത് ആയുധമായിട്ട് കണക്കാക്കാൻ പറ്റത്തില്ല. അപ്പൊ ആ വെറും നഖങ്ങൾ കൊണ്ട് എന്ത് ചെയ്തു? ചെറു ഖണ്ഡങ്ങളായി, കഷ്ണങ്ങളാക്കി ഛേദിക്കപ്പെട്ടു എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അത്ര ശക്തിയെ ഭഗവാന് ഉപയോഗിക്കേണ്ടി വന്നുള്ളൂ. ഒരു നഖം നമുക്കറിയാം അല്ലെ, നഖം നമ്മൾ വെട്ടിക്കളയുന്നതാണ് അല്ലെ, ഒരു ഉപയോഗവും നമുക്ക് തോന്നാറില്ല. ആ നഖം കൊണ്ടാണ് ഭഗവാന് ഇത്രയും പ്രബലനായ ഹിരണ്യകശിപിനെ വധിച്ചത്. അത്രയ്ക്കാണ് ഭഗവാന്റെ ശക്തി. എന്നുവെച്ചാൽ ആർക്കും വേണ്ടാത്ത നഖം കൊണ്ട് മാത്രം ഇത്രയും ശക്തനായ ഹിരണ്യകശിപിനെ വധിക്കാൻ പറ്റി. അത് ചെറിയ ഖണ്ഡങ്ങളാക്കി എന്നാണ്. ഭൗതികമായി ശക്തരായ ആർക്കും തന്നെ ഭഗവാന്റെ നഖബലത്തോട് കിടപിടിക്കാൻ സാധ്യമല്ലെന്ന് ഇത് അർത്ഥമാക്കുന്നു. ഹിരണ്യകശിപിന് എത്രത്തോളം ബലമുണ്ട്, ശക്തിയുണ്ട് എങ്കിലും എന്താണ്? അയാള് ഭൗതിക ലോകത്ത് ജീവിക്കുന്ന ആളാണ് അല്ലെ. ബ്രഹ്മാവിനെ പോലും മരണം ഉണ്ടെന്ന് പറഞ്ഞു അല്ലെ. അപ്പൊ അങ്ങനെ ഒരു ഭൗതിക ലോകത്ത് ജീവിക്കുന്ന അയാൾക്ക് എത്ര ശക്തി ഉണ്ടെങ്കിലും എന്ത് സാധിക്കും? ഭഗവാന്റെ നഖത്തിന്റെ ബലത്തിനോട് കിടപിടിക്കാനായിട്ട് പറ്റത്തില്ല. എല്ലാ ദിവ്യ ആയുധങ്ങളും ഒക്കെ ഉള്ള ആളാണ്. പക്ഷെ ഭഗവാന്റെ മുന്നിൽ നഖത്തിന്റെ പോലും ബലമില്ല, ശക്തിയില്ലാതെ പോയി. അതേപോലെ അവരുടേതായ പദവികളിൽ ശക്തിയുദ്ധം അവസ്ഥിതരാകുന്ന ധിക്കാരികളായ ഇപ്പൊ ഹിരണ്യകശിപിന്റെ കഴിഞ്ഞു. അപ്പൊ എന്താണ്? ശക്തി കൊണ്ട്, നഖത്തിന്റെ ശക്തി കൊണ്ട് ഭഗവാൻ ഹിരണ്യകശിപിനെ ഉന്മൂലനം ചെയ്തു. അടുത്ത് ആരാണ് പരശുരാമന്റെ കാര്യമാണ് പറയുന്നത്. അവരുടേതായ പദവികളിൽ യുക്തം അവസ്ഥിതരായിരുന്ന ധിക്കാരികളായ രാജാക്കന്മാരെ വധിച്ചുകൊണ്ട് ജാമദഗ്നൻ ഭഗവത് ശക്തി പ്രദർശിപ്പിച്ചു. ജാമദഗ്നൻ എന്ന് വെച്ചാൽ ജമദഗ്നിയുടെ മകൻ അല്ലെ. വസുദേവന്റെ മകൻ വാസുദേവൻ അല്ലെ. അതേപോലെ ജമദഗ്നിയുടെ മകൻ എന്താണ്? ജാമദഗ്നൻ. ഇവിടെ എന്താ? ധിക്കാരികളായ രാജാക്കന്മാരെന്നാ പറഞ്ഞത്. കാരണം എന്താണ്? രാജാക്കന്മാർ, ക്ഷത്രിയർ എപ്പോഴും ബ്രാഹ്മണരുടെ കീഴിൽ നിൽക്കേണ്ടവരാണ്. ബ്രാഹ്മണർ നൽകുന്ന ഉപദേശം അനുസരിച്ചാണ് ഭരണം നടത്തേണ്ടത്. എന്നിട്ടും ഒരു ക്ഷത്രിയ രാജാവ് എന്ത് ചെയ്തു? ജമദഗ്നിയെ ഉപദ്രവിക്കുകയുണ്ടായി, അദ്ദേഹത്തിന്റെ ദിവ്യ പശുവിനെ മോഷ്ടിക്കുകയുണ്ടായി അല്ലെ. പിന്നെ ഏതാണ്? അദ്ദേഹത്തിന്റെ മക്കൾ എന്ത് ചെയ്തു? പശുവിനെയൊക്കെ വീണ്ടെടുത്തു എങ്കിലും എന്ത് ചെയ്തു? കാമധേനുവിനെ വീണ്ടെടുത്തു എങ്കിലും പരശുരാമൻ ഇല്ലാത്ത സമയം നോക്കി മക്കൾ വന്ന് ജമദഗ്നിയെ വധിക്കുകയുണ്ടായി. അതാണ് ഒരു ബ്രാഹ്മണ വധമാണ് ഇവിടെ നടത്തിയിരിക്കുന്നത് അല്ലെ. ബ്രാഹ്മണരുടെ കീഴിൽ നിൽക്കേണ്ട, ബ്രാഹ്മണർ എന്ന് പറയുമ്പോൾ ശരിയായിട്ടുള്ള ഗുണങ്ങളുള്ള ബ്രാഹ്മണരാണ് അല്ലെ. അല്ലാതെ ജന്മം കൊണ്ട് ബ്രാഹ്മണനല്ല. പിന്നെ ഏതാണ്? ഗുണങ്ങൾ കൊണ്ട് ബ്രാഹ്മണനായ, അതും സന്യാസിയാണ്, മഹാമുനിയാണ്. അദ്ദേഹത്തിനെയാണ് ഇവിടെ വധിച്ചത്. അപ്പൊ അത്രയ്ക്ക് ധിക്കാരം കാണിച്ച
ധിക്കാരികളായ എല്ലാ രാജാക്കന്മാരെയും 21 അല്ലെ വംശങ്ങൾ തന്നെ മുടിച്ചു. 21 തവണയാണ് എന്ത് ചെയ്തത്? ക്ഷത്രിയന്മാരെ വധിക്കുകയുണ്ടായത് അല്ലെ, രാജാക്കന്മാരെ വധിക്കുകയുണ്ടായത് എന്നാണ്. അവിടെയും എന്താ ചെയ്തത്? രാമദഗ്നൻ ഭഗവത് ശക്തിയാണ് പ്രദർശിപ്പിച്ചത്. അപ്പൊ അവിടെ ആയുധം കൊണ്ട്, മറ്റത് നഖം കൊണ്ട് അല്ലെ. ഇവിടെ എന്താണ്? ദിവ്യമായിട്ടുള്ള മഴു കൊണ്ട് അല്ലെ, ദിവ്യമായ മഴു കൊണ്ടാണ്. അത് ശിവന്റെ നിന്ന് കിട്ടിയതാണ് ഈ ദിവ്യമായിട്ടുള്ള മഴു. അതുകൊണ്ട് 21 രാജാക്കന്മാരെല്ലാം വളരെ പ്രബലരാണ് അല്ലെ. അപ്പൊ 5 തടാകങ്ങൾ രക്തം കൊണ്ട് നിറഞ്ഞു എന്നാണ് പറയുന്നത്. അപ്പൊ അത്രയ്ക്ക് രാജാക്കന്മാരെ കൊന്നൊടുക്കി. എന്ന് വെച്ചാല് ആരാണ് വർണ്ണാശ്രമ ധർമ്മം സ്ഥാപിച്ചത്? ആരാണ്? ഭഗവാനാണ് അല്ലെ. അപ്പൊ ആ വർണ്ണാശ്രമ ധർമ്മത്തിനെ എന്ത് ചെയ്തു? കളങ്കപ്പെടുത്തുകയായിരുന്നു ചെയ്തത്. അത് പാലിച്ചില്ല. ക്ഷത്രിയർ എപ്പോഴും ബ്രാഹ്മണരുടെ ഉപദേശം സ്വീകരിക്കണം. ഇവിടെ എന്താണ്? ഹത്യയും കൂടെ നടത്തി. അപ്പൊ എന്താണ്? ഭഗവാൻ സ്ഥാപിച്ച വർണ്ണത്തെ അല്ലെ, ധർമ്മത്തെ എന്ത് ചെയ്തു? മറികടന്നു. അതാണ് ചോദ്യം ചെയ്തു, ചലഞ്ച് ചെയ്തു. അപ്പൊ അതുകൊണ്ടാണ് ഇത്രയും മരണം നടത്തേണ്ടി വന്നത്. അവിടെയും ഭഗവത് ശക്തി ഭാഗികമായിട്ട് പ്രദർശിപ്പിച്ചു. അടുത്ത വേറൊരു ഐശ്വര്യത്തെ കുറിച്ചാണ് പറയുന്നത്. ഭഗവാന്റെ അധികാരപ്പെടുത്ത അവതാരമായ നാരദർക്ക് എന്താണ് കൊടുത്തിരിക്കുന്നത്? അതീന്ദ്രിയമായിട്ടുള്ള ഭഗവാന്റെ വിശേഷങ്ങളെ കുറിച്ച് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക അല്ലെ, അതീന്ദ്രിയ ജ്ഞാനം പകർന്നു കൊടുക്കുക, എല്ലാവരെയും ഭക്തരാക്കി മാറ്റുക. അസുരനെ പോലും ഭക്തരാക്കി മാറ്റാൻ സാധിക്കുന്ന ആളാണ് നാരദ. അപ്പൊ ഇവിടെ ഭഗവാന്റെ അധികാരപ്പെട്ട നാരദനാണ്, അവതാരമാണ്. അദ്ദേഹത്തിന്റെ അതേപോലെ തന്നെ പൂർണ്ണ അംശ അവതാരമായ വരാഹവും പൂർണ്ണ അംശമായിട്ടാണ് വരാഹം. കാരണം എന്താണ്? ഭൂമിദേവിയെ രസാതലത്തിൽ നിന്ന് ഉയർത്തിക്കൊണ്ടുവന്നതാണ് അല്ലെ വരാഹ അവതാരം. അപ്പൊ അത് പൂർണ്ണ അംശം ആയിട്ടുള്ള അവതാരമാണ്. മറ്റത് അധികാരപ്പെട്ട അവതാരമാണ്. പിന്നെ അധികാരപ്പെട്ട പരോക്ഷ അവതാരമായ ശ്രീബുദ്ധനും അഹിംസാ തത്വങ്ങൾ പ്രചരിപ്പിക്കുന്നതിനും കന്നുകാലികളെയും മൃഗങ്ങളെയൊക്കെയുള്ള ആ വധത്തിനെ നിർത്തലാക്കുന്നതും വേദങ്ങളിൽ പറയുന്ന അനാവശ്യമായ ആർഭാടപരമായിട്ടുള്ള ആഘോഷങ്ങളും ബലികളും ഒക്കെ നിർത്തുന്നതിനും സിമ്പിളായിട്ടുള്ള ലളിതമായിട്ടുള്ള ഒരു രീതിയിൽ ഭഗവാനെ ആരാധിക്കാൻ അവർ തുടങ്ങി. ബുദ്ധനെ ആരാധിക്കുന്നു എന്ന് പറയുമ്പം ഇൻഡയറക്റ്റ് ആയിട്ട് ആരെയാണ് ആരാധിക്കുന്നത്? ഭഗവാൻ. അതവിടെ പരോക്ഷ അവതാരമാണ് ശ്രീബുദ്ധൻ. ഭഗവാൻ നേരിട്ടൊന്നല്ല അല്ലെ, പരോക്ഷമായിട്ടാണ്, ഇൻഡയറക്റ്റ് ആയിട്ടുള്ള അവതാരമാണ് ശ്രീബുദ്ധൻ. അത് എന്ത് ചെയ്തു? സാമാന്യ ജനങ്ങളിൽ വിശ്വാസം ജനിപ്പിച്ചു. അപ്പൊ ശ്രീബുദ്ധനിൽ വിശ്വാസം വന്നപ്പോൾ അത് ഭഗവാനിൽ വിശ്വാസം വരുന്നതിന് തുല്യമായിട്ട് മാറി. എല്ലാവരും നാസ്തികരായി മാറിയിരുന്നു അല്ലെ, കൂടുതൽ ആളുകളും. അപ്പൊ അവരെ എല്ലാം ആരാക്കി മാറ്റി? ഭക്തരാക്കി മാറ്റാനായിട്ട് സാധിച്ചിരുന്നു ശ്രീബുദ്ധനും. അതേപോലെ തന്നെ അനാവശ്യമായിട്ടുള്ള ചടങ്ങുകളും എല്ലാം നിർത്തലാക്കി, ജന്തുവധം നിർത്തലാക്കുകയും ചെയ്തു. വേദങ്ങളുടെ പേര് പറഞ്ഞ് നടത്തിയിരുന്ന എല്ലാ അനാചാരങ്ങളും നിർത്തലാക്കി. അടുത്ത് പറയുന്നു, അപ്പൊ അവിടെ അവിടെ ശ്രീബുദ്ധനും വരാഹവും അധികാരപ്പെടുത്തപ്പെട്ട കാര്യങ്ങളാണ് ചെയ്തത് അല്ലെ. അടുത്ത രാമ അവതാരവും ധന്വന്തരി അവതാരവും ഭഗവാന്റെ കീർത്തിയെയും, അപ്പൊ കീർത്തിയുടെ ഉദാഹരണമായിട്ടാണ് രാമ അവതാരം. രാവണ അല്ലെ, ദശമുഖനെ വധിച്ച് രാമൻ വളരെയധികം പ്രശസ്തനായി അല്ലെ. അതുപോലെ ധന്വന്തരി ഭിക്ഷവരനാണ് അല്ലെ. അപ്പൊ ഏതിൽ നിന്ന് ഉയർന്നു വന്ന? പാലാഴി കടഞ്ഞപ്പോ ഉയർന്നു വന്നതാണ് അല്ലെ ധന്വന്തരം. അപ്പൊ അദ്ദേഹം മെഡിസിന്റെ ആളായിട്ടാണ് അറിയപ്പെടുന്നത്. ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളുടെ അവതാരമായിട്ട് വരുന്നു. അത് ഭഗവാന്റെ കീർത്തി വർദ്ധിപ്പിച്ച 2 അവതാരങ്ങളാണ്. അടുത്ത ബലരാമൻ, മോഹിനി, വാമനൻ എന്നീ അവതാരങ്ങൾ ഭഗവാന്റെ സൗന്ദര്യത്തെയും, അപ്പൊ ഷഡൈശ്വര്യങ്ങളിൽ ഓരോന്നാണ് ഈ പറഞ്ഞു വരുന്നത്. പിന്നെ ദത്താത്രേയൻ എന്ന് പറയുമ്പോൾ തന്നെ 3 അല്ലെ. 3 അവതാരങ്ങളും കൂടെ വരുന്നതാണ്. ആരൊക്കെയാണ്? വിഷ്ണു,
ബ്രഹ്മ വിഷ്ണു മഹേശ്വര 3 പേരുടെയും കൂട്ടായിട്ടുള്ള അവതാരമായിട്ടാണ് ദത്താത്രേയൻ വരുന്നത് അല്ലെ. അപ്പൊ അദ്ദേഹം പിന്നെ ഏതാണ് മത്സ്യാവതാരം, കുമാരന്മാർ, കപിലൻ എന്നീ അവതാരങ്ങൾ എന്ത് ചെയ്യുന്നു? ഭഗവാന്റെ പരിത്യാഗത്തെയാണ് അവർ ഭഗവാന്റെ അതീന്ദ്രിയ വിജ്ഞാനത്തെയാണ് പ്രദർശിപ്പിച്ചത്. ഇപ്പൊ കുമാരന്മാർ ജ്ഞാനികളാണ്, കപിലൻ അല്ലെ സാഖ്യ ഉപദേശത്തിലൂടെ ജ്ഞാനിയാണ്. മത്സ്യാവതാരം അദ്ദേഹവും എന്ത് ചെയ്തു? ചക്രവർത്തിക്ക് വേണ്ട ഉപദേശങ്ങളൊക്കെ നൽകുന്നുണ്ട്. ദത്താത്രേയനും അതേപോലെ തന്നെ. അപ്പൊ ഇവിടെ എല്ലാം അതീന്ദ്രിയ വിജ്ഞാനത്തിന്റെ ശക്തിയാണ് ഇവിടെ പ്രകടിപ്പിച്ചത്. പിന്നെ നരനാരായണ അവതാരങ്ങൾ ഭഗവാന്റെ നരനും നാരായണനും ഭഗവാന്റെ പരിത്യാഗത്തെയും പ്രദർശിപ്പിച്ചു അല്ലെ. കൃഷ്ണനും അർജുനനും നരനാരായണ അവതാരമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അപ്പൊ പരിത്യാഗം, അപ്പൊ ഷഡ് ഐശ്വര്യങ്ങളിൽ ഓരോന്നായിട്ട് ഇവിടെ പറയുന്ന പരിത്യാഗം, ജ്ഞാനം അല്ലെ, വിജ്ഞാനം, സൗന്ദര്യം, പിന്നെ കീർത്തി, ശക്തി, പിന്നെ സമ്പത്ത് എല്ലാം ഭഗവാന്റെ തന്നെയാണ് അല്ലെ. നമ്മൾ ഉപദേശാമൃതത്തിലും അതേപോലെ തന്നെ ഈശോപനിഷത്തിലൊക്കെ പഠിച്ചു. എല്ലാം ഭഗവാന്റേതാണ്. അപ്പൊ സമ്പത്ത് ഇതെല്ലാം ഷഡൈശ്വര്യങ്ങൾക്ക് ഉദാഹരണങ്ങളാണ് ഇവിടെ പറഞ്ഞത്. ആകയാൽ പ്രത്യക്ഷവും പരോക്ഷവുമായ ഭഗവാന്റെ വ്യത്യസ്ത അവതാരങ്ങൾ. ഭഗവാൻ പ്രത്യക്ഷമായിട്ട് വരുന്നു ശ്രീകൃഷ്ണനായിട്ടും ചൈതന്യ മഹാപ്രഭുവായിട്ട്. പരോക്ഷമായിട്ടുള്ള അവതാരങ്ങളാണ് നമ്മൾ ഈ പറഞ്ഞ പലതും. പരോക്ഷമായിട്ടുള്ള ഭഗവാന്റെ വ്യത്യസ്ത അവതാരങ്ങളാണ്. അതെന്തേലും വിഭിന്ന സവിശേഷതകളെ സ്പഷ്ടമാക്കി അല്ലെ. ഓരോ അവതാരത്തിലും ഓരോ സവിശേഷത നമുക്ക് കാണാൻ പറ്റും. എന്നാൽ ആദി ഭഗവാനായ ശ്രീകൃഷ്ണൻ പരമദിവ്യോത്തമ പുരുഷന്റെ സമ്പൂർണ്ണ ലക്ഷണങ്ങളെയും പരിപൂർണ സവിശേഷതകളെയും പ്രദർശിപ്പിക്കുന്നു. അപ്പൊ ഇവിടെ 6 ഷഡൈശ്വര്യങ്ങളും ആരിൽ കാണുന്നു? ഭഗവാനായ ആരിലാണ്? ശ്രീകൃഷ്ണനിൽ കാണുന്നുണ്ട്. അതാണ് അദ്ദേഹം ആദി ഭഗവാൻ എന്ന് പറയുന്നത്. അപ്പൊ ഭഗവാനിൽ ഈ 6 ഐശ്വര്യങ്ങളും നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നു. അതാണ് മറ്റു അവതാരങ്ങളിൽ നിന്ന് അദ്ദേഹത്തെ വേർതിരിച്ച് കാണിക്കുന്നത്. അദ്ദേഹം അവതാരിയായിട്ട് നമ്മൾ പറയുന്നത്. പിന്നെ സമ്പൂർണ്ണ ലക്ഷണങ്ങളാണ്. നമ്മൾ 64 ഗുണങ്ങൾ ഭഗവാനുണ്ടെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ. അതെല്ലാം എന്ത് ചെയ്യുന്നു? ഈ 6 സവിശേഷതകളും 64 ഗുണങ്ങളും ഒക്കെ ആരിലുണ്ട്? പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണനിൽ ഉണ്ട്. ആകയാൽ അപ്പൊ മറ്റവതാരങ്ങളിൽ നിന്ന് എങ്ങനെ ശ്രീകൃഷ്ണ ഭഗവാൻ വ്യത്യസ്തമായിരിക്കുന്നു എന്നാണ്. ആകയാൽ അപ്രകാരം സർവ അവതാരങ്ങളുടെയും സ്രോതസ്സായി ശ്രീകൃഷ്ണ ഭഗവാനും സ്ഥിരീകരിച്ചിരിക്കുന്നു. ഇപ്പൊ നമ്മൾ പറഞ്ഞ 22 അവതാരങ്ങൾ ഇവിടെ നമ്മൾ പറഞ്ഞു, ലീലാവതാരങ്ങൾ അല്ലെ. പിന്നെ ഗുണാവതാരങ്ങൾ, മന്വന്തരാവതാരങ്ങൾ എല്ലാം നമ്മൾ പഠിക്കുന്നുണ്ട്. യുഗാവതാരങ്ങൾ, പിന്നെ പുരുഷാവതാരങ്ങൾ എല്ലാം. എല്ലാത്തിനും വ്യത്യസ്തമായ, എല്ലാത്തിന്റെ സ്രോതസ് ആരാണ്? ശ്രീകൃഷ്ണനാണ്. എല്ലാത്തിന്റെ സ്രോതസ്, ഉറവിടം ഭഗവാനാണ് എന്നാണ്. അപ്പൊ ഇതിൽ നിന്നാണ് നമുക്കത് മനസ്സിലാക്കുന്നത്. ശ്രീകൃഷ്ണ ഭഗവാൻ പ്രദർശിപ്പിച്ച അതിശ്രേഷ്ഠവും അനന്യസാധാരണവുമായ സവിശേഷത തന്റെ ആന്തരിക ശക്തിയുടെ ആവിഷ്കാരമായ ഗോപികമാരോടൊത്തുള്ള അദ്ദേഹത്തിന്റെ ലീലകളാകുന്നു. അപ്പൊ ലീലാവതാരങ്ങളില് ഏറ്റവും പ്രധാനപ്പെട്ടത് ഏതാണ്? ഗോപികമാരുമായിട്ടുള്ള ലീലകളാണ് ഏറ്റവും പ്രധാനമായിട്ട്. അതാ പറഞ്ഞ അത് അതിശ്രേഷ്ഠമാണ്. പിന്നെ മറ്റുള്ളവരുമായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റാത്തതാണ്. അതാണ് അനന്യസാധാരണമായ എന്നാണ് പറഞ്ഞത്. ഒന്നിനോടും താരതമ്യം ചെയ്യാൻ പറ്റാത്ത സവിശേഷതയാണ് അത്. അദ്ദേഹത്തിന്റെ ആന്തരിക ശക്തിയുടെ ആവിഷ്കാരമാണ് ഗോപികമാർ. അപ്പൊ അവരാരെല്ലാം ഈ ഇന്ദ്രിയ ഭൗതിക ലോകത്തുള്ള ഇന്ദ്രിയ സുഖം അനുഭവിക്കാൻ വന്നവരല്ല ഗോപികമാർ. മറിച്ച് ആരാണ്? അതീന്ദ്രിയ തലത്തിൽ നിൽക്കുന്നവരാണ് ഗോപികമാർ. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്തിന്റെ ശക്തിയാണ്? ആവിഷ്കാരമാണ് ഭഗവാന്റെ ആന്തരിക ശക്തി, അന്തരംഗ ശക്തിയുടെ അല്ലെ. എല്ലാം രാധാറാണിയുടെ വിസ്തരണങ്ങളായിട്ടാണ് ഗോപികമാര് വരുന്നത്. രാധാറാണിയുടെ വിസ്തരണങ്ങളാണ്. അതാണ് ആന്തരിക ശക്തി എന്ന് പറയുന്ന അന്തരംഗ ശക്തിയുടെ ആവിഷ്കാരമായിട്ടാണ് ഗോപികമാർ. അപ്പൊ അതീന്ദ്രിയ തലത്തിലുള്ള ഗോപികമാരോടുള്ള അതീന്ദ്രിയ ലീലകളാണ് ഏറ്റവും അതിശ്രേഷ്ഠവും അനന്യസാധാരണവുമായ സവിശേഷത എന്നാണ് ഇവിടെ പറയുന്നത്.
കാമരൂപേണ അഭിവ്യക്തമാക്കപ്പെട്ടതെങ്കിലും ഗോപികമാരോടുള്ള ഭഗവാന്റെ ലീലകൾ അതീന്ദ്രിയ അസ്തിത്വത്തിലുള്ളതും പരമാനന്ദ പൂർണ്ണവും വിജ്ഞാന സമ്പൂർണവുമാകുന്നു. അപ്പൊ ഇവിടെ നമുക്ക് തോന്നും അവിടെ എന്ത് കാണുന്നു, കാമം കാണുന്നു എന്നാണ് നമുക്ക് തോന്നുന്നത് അല്ലെ. സാധാരണ ആളുകൾക്ക് തോന്നും അതെന്താണ്, കാമുകി കാമുകന്മാരുടെ ലീലകളാണെന്ന് തോന്നും. അങ്ങനെയാണ് നമുക്ക് തോന്നുന്നത്. പക്ഷെ അതെന്താണ്, വാസ്തവത്തിൽ എന്താണ്, അതീന്ദ്രിയ തലത്തിലുള്ളതാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പിന്നെ ഏതാണ്, ലീലകൾ സവിശേഷ പിന്നെ ഏതാണ്, അസ്തിത്വത്തെ അതീന്ദ്രിയ തലത്തിലുള്ളത് പരമാനന്ദ പൂർണ്ണവുമാണ്. എന്ന് വെച്ചാൽ അതൊട്ടും ഇന്ദ്രിയ സുഖത്തിന് വേണ്ടിയിട്ടുള്ളതല്ല. പരമാനന്ദം എപ്പോഴും ഏതാണ്, അതീന്ദ്രിയ തലത്തിലുള്ളതാണ് അല്ലെ. നമ്മൾ ഗോലോക വൃന്ദാവനത്തിൽ പോയാൽ നമുക്ക് പരമാനന്ദം അനുഭവിക്കാൻ സാധിക്കാം എന്നാണ്. അപ്പൊ ആ തലത്തിലുള്ളതാണ്. പിന്നെ ഏതാണ്, വിജ്ഞാന സമ്പൂർണ്ണ എന്ന് പറയുമ്പോൾ ഭഗവാൻ ആരാണെന്ന് നമ്മൾ അവിടെ നിന്നാണ് മനസ്സിലാക്കുന്നത്. ഭഗവാനും ഭഗവാന്റെ ഏതാണ് ആന്തരിക ശക്തിയുടെ ഏതാണ് വിസ്താരങ്ങളായിട്ടാണ് ഈ ഗോപികമാർ വന്നിരിക്കുന്നത് എന്നുള്ള വിജ്ഞാനം നമുക്ക് അതിൽ നിന്നാണ് മനസ്സിലാകുന്നത്. ഇവിടെ പറയുന്നത് ഏതാണ്, ഒരു കൊച്ചുകുട്ടിയെ, ഇവിടെ തന്നെ ഗോപികമാർ മുതിർന്നവരാണ്, അതേസമയം ശ്രീകൃഷ്ണൻ എന്താണ്, ചെറുപ്പമാണ്, പ്രായം കുറഞ്ഞ ആളാണ് അല്ലെ. അവരെല്ലാം അഡൽറ്റ്ഹുഡ് ആണെങ്കിൽ, പ്രായപൂർത്തിയായവരാണെങ്കിൽ ശ്രീകൃഷ്ണൻ ഏതാണ്, ബാലകനാണ്. അപ്പം ബാലകനും പ്രായപൂർത്തിയായവനും തമ്മിലുള്ള ഇതാണ് രാസലീലയൊക്കെയാണ് നമ്മൾ കാണുന്നത്. അപ്പൊ തന്നെ അവിടെ വ്യത്യസ്തമായിട്ടുള്ള കാലത്തിന്റെ നോക്കുമ്പോൾ വ്യത്യസ്തമായ പ്രായത്തില് വ്യത്യാസമുള്ളതാണ്. അപ്പൊ അത് അതീന്ദ്രിയമാണ്, സാധാരണ ഭൗതികമായിട്ടുള്ള ലീല അല്ല എന്നാണ്. അപ്പൊ ഒരു കൊച്ചുകുട്ടിയും ഏതാണ് കണ്ണാടിയിൽ നോക്കി അതിന്റെ പ്രതിബിംബത്തോട് സംസാരിക്കുകയും അതിനെ നോക്കിയിട്ട് ഡാൻസ് കളിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ എന്താണ് ആ കുട്ടിയുടെ മനോവികാരം എന്ന് പറയുന്നത്, എന്താണ്, അതേ വികാരമാണ് എന്നാണ് പറയുന്നത്. ഒരു കുഞ്ഞ് അതിന്റെ തന്നെ പ്രതിബിംബത്തെ നോക്കി ഡാൻസ് ചെയ്യുന്നു കണ്ണാടിയിൽ. അപ്പൊ ഇവിടെ എന്താണ്, ഗോപികമാരെല്ലാം ഭഗവാന്റെ പ്രതിബിംബങ്ങളാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അല്ലാതെ അവർ എന്താണ് ഭൗതിക ശരീരമുള്ള സാധാരണ വ്യക്തികളല്ല, ഭഗവാന്റെ തന്നെ അംശങ്ങളായിട്ട് അതീന്ദ്രിയ തലത്തിൽ നിൽക്കുന്ന ഭഗവാന്റെ പ്രതിബിംബങ്ങളായിട്ടാണ് ഈ ഗോപികമാരെ നമ്മൾ കാണേണ്ടത് എന്നാണ്. ഗോപികമാരോടൊത്തുള്ള ഭഗവാന്റെ ലീലകളുടെ സവിശേഷ ആകർഷണത്തെ ഒരിക്കലും തെറ്റായി വ്യാഖ്യാനിക്കരുത്. ഈ അതീന്ദ്രിയ ലീലകളെ സംബന്ധിച്ച് ഭാഗവതം ദശമസ്കന്ധത്തിൽ വിശദമാക്കുന്നു. നമ്മൾ 10ാമത്തെ സ്കന്ധം 4 ഏതാണ് വോളിയുമുണ്ട് അല്ലെ. കാരണം എന്താണ്, പരീക്ഷത്ത് മഹാരാജാവ് ഓരോരോ ചോദ്യങ്ങൾ ഇങ്ങനെ ചോദിച്ചിരിക്കുകയായിരുന്നു. അപ്പൊ അതിനൊക്കെ സമ്പൂർണമായിട്ടുള്ള മറുപടി ശിവദേവ ഗോസ്വാമി കൊടുക്കുന്നു. അതുകൊണ്ടാണ് 4ാമത്തെ സ്കന്ധം ഇത്രയും നീണ്ടുപോയത്. 4 ബുക്കുകളായിട്ടാണ് അത് എഴുതിയിരിക്കുന്നത്. അപ്പൊ അതിനെ ഒരിക്കലും തെറ്റായിട്ട് വ്യാഖ്യാനിക്കരുത്. അതെങ്ങനെ വായിക്കണമെന്ന് പറയുന്നു. ഈ അതീന്ദ്രിയ ലീലകളെ സംബന്ധിച്ച് ദശമസ്കന്ധത്തിൽ പറയുന്നു, ഗോപികമാരോടൊത്തുള്ള ശ്രീകൃഷ്ണ ഭഗവാന്റെ ലീലകളുടെ അതീന്ദ്രിയ സ്വഭാവം ഗ്രഹിക്കാൻ ഒരാളെ പ്രാപ്തമാക്കുന്നതിനായി ഭാഗവതം പഠിതാവിനെ മറ്റു 9 സ്കന്ധങ്ങളിലൂടെ ക്രമേണ ഊർജിതപ്പെടുത്തുന്നു. അപ്പൊ എപ്പോഴും പറയും ഇത് പക്വമായ ഒരു മാമ്പഴം പോലെയാണ്, എവിടെ നിന്ന് വേണമെങ്കിലും, തൊലിയൊന്നുമില്ല, സീഡില്ല, എവിടെ നിന്ന് വേണമെങ്കിലും കഴിക്കാം എന്ന് പറയുന്നെങ്കിലും ഏതാണ് 1 മുതൽ 9 വരെയുള്ള സ്കന്ധങ്ങൾ പഠിച്ച് മനസ്സിനെ ഏതാണ് പാകപ്പെടുത്തിയിട്ട് വേണം 10ാമത്തെ സ്കന്ധം പഠിക്കാനെന്നാണ് പറയുന്നത്. എങ്കിലും നമുക്ക് അത് അതീന്ദ്രിയ തലത്തിൽ കാണാനായിട്ട് പറ്റൂ എന്നുള്ളതാണ്. കാരണം എന്താണ്, അതങ്ങനെ ലൗകികമായിട്ടുള്ള പോലെ എന്നുള്ള രീതിക്കാണ് രചന നടത്തിയിരിക്കുന്നത്. അത് നമുക്ക് ശരിയായിട്ട് ഉൾക്കൊള്ളണമെങ്കിൽ 9 സ്കന്ധം പഠിച്ചിട്ട് പോകണം. പ്രാമാണിക കേന്ദ്രങ്ങളെ ആധാരമാക്കിയുള്ള ശ്രീല ജീവ ഗോസ്വാമിയുടെ പ്രസ്താവന അനുസരിച്ച് ഷഡ്ഗോസ്വാമിമാരില് ഒരാളാണ് ജീവ ഗോസ്വാമി അല്ലെ. അദ്ദേഹം പറയുന്നത് മറ്റെല്ലാ അവതാരങ്ങളുടെയും സ്രോതസ് ശ്രീകൃഷ്ണ ഭഗവാനാകുന്നു. നമ്മളിപ്പോ മറ്റ് അവതാരങ്ങളുണ്ട്, നമ്മൾ അതിലിപ്പോ 25 പഠിച്ചു കഴിഞ്ഞത്. എല്ലാത്തിന്റെയും സ്രോതസ് ആരാണ്? ശ്രീകൃഷ്ണ ഭഗവാൻ. അദ്ദേഹത്തിന് ഏതൊരു അവതാര സ്രോതസ്സുമില്ല.
എന്നുവെച്ചാൽ ഭഗവാന് ഒരു ഉറവിടമില്ല. കാരണം എന്താണ്? ഭഗവാൻ എപ്പോഴും ഉള്ളതാണ് അല്ലേ? ഭഗവാന് ജന്മവും പിന്നെ ഏതാണ് മരണവും ഒന്നുമില്ല അല്ലേ? ഭഗവാൻ എന്നും എന്നും നിലനിൽക്കുന്നതാണ്. അപ്പൊ അതീന്ദ്രിയ തലത്തിൽ അതീന്ദ്രിയ ധാമത്തിൽ എന്നും സ്ഥിരമായിട്ട് കുടികൊള്ളുന്ന ആളാണ് ഭഗവാൻ. അപ്പൊ അദ്ദേഹം ഒരിടത്തു നിന്നും ഉടലെടുക്കുന്നതല്ല. അപ്പൊ മറ്റെല്ലാ അവതാരങ്ങളും ഭഗവാനിൽ നിന്ന് ശ്രീകൃഷ്ണനിൽ നിന്ന് ഉടലെടുക്കുന്ന ശ്രീകൃഷ്ണൻ സ്വയം തന്നെ പരമസത്യം. ഇതാ പറയുന്നു, ശ്രീകൃഷ്ണ ഭഗവാന് സ്വയം പരമസത്യത്തിന്റെ സർവലക്ഷണങ്ങളും സമഗ്രമായി കാണപ്പെടുന്നുവെന്ന് മാത്രമല്ല, ഭഗവത്ഗീതയിൽ എന്താണ് ഭഗവത് സമാനമായോ ഉപരിയായോ ഏതൊരു സത്യവുമില്ലെന്ന് ഭഗവാൻ നിശ്ചിതമായി പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. അപ്പൊ എന്താണ്? എല്ലാ ലക്ഷണങ്ങളും നമ്മളിപ്പോ ഷഡൈശ്വര്യങ്ങളും പിന്നെ 64 ഗുണങ്ങളും അതേപോലെ ഈ ഭൗതിക ലോകത്ത് എന്തൊക്കെ ഉണ്ടോ നല്ലതായിട്ട് എല്ലാം ഭഗവാനിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നു. അത് പോരാഞ്ഞിട്ട് ഭഗവത്ഗീതയെ ഭഗവാൻ തന്നെ സ്വയം പറഞ്ഞിട്ടുണ്ട്. എന്താണ്? എനിക്ക് അതീതമായിട്ട് ഒന്നുമില്ല. പിന്നെ ഏതാണ്? എനിക്ക് തുല്യമായിട്ട് നമ്മൾ നാമജപ അപരാധം പറയുമ്പോഴും അത് പറയുന്നുണ്ട് അല്ലെ? നാമ അപരാധത്തിൽ മറ്റ് ദേവന്മാരുമായിട്ട് താരതമ്യം ചെയ്യാൻ പാടില്ല എന്ന് നമ്മൾ നാമാപരാധത്തിൽ പറയുന്നുണ്ട്. ഇവിടെ എന്താണ്? 7:7 ആണ് ഭഗവത്ഗീതയിൽ 3 ശ്ലോകങ്ങളിലാണ് ഭഗവാൻ ഇത് പറയുന്നത്. 7:7 7-ാമത്തെ അധ്യായം 7-ാമത്തെ ലമത്തപരതരം ന്യായ എന്നുള്ള ശ്ലോകവും പിന്നെ 9:11 അവജാനന്തിമാമൂഢ എന്ന ശ്ലോകവും 11:42 ഇതാണ് അർജുനനോട് പറയുന്ന വിശ്വരൂപം കാണിച്ചു കഴിയുമ്പം അർജുനൻ ഭഗവാനോട് പറയുന്നു, ഇതാണ് കൃഷ്ണ, ഞാൻ അറിയാതെ എന്താണ് ഓരോ പേരുകൾ വിളിപ്പേരുകളൊക്കെ വിളിച്ചു അല്ലേ? കൂട്ടുകാരനെന്ന് കണക്കാക്കി, കൂടെ കിടന്ന്, കൂടെ ഭക്ഷണം കഴിച്ചു, തമാശകളൊക്കെ പറഞ്ഞ് എന്നോട് അതിനെല്ലാം ക്ഷമിക്കണേ എന്നൊക്കെ പറയുന്നു. അപ്പൊ അത് മനസ്സിലാക്കുന്ന എന്താണ്? ഭഗവാനാണ് എല്ലാം എന്നാണ് അവിടെ അർജുനൻ എന്ത് ചെയ്യുന്നത്? സമർത്ഥിക്കുന്നത് എന്നാണ് പറയുന്നത്. അപ്പൊ ഭഗവത്ഗീതയിൽ ഭഗവാനും പറയുന്നു, അർജുനനും പറയുന്നു, ഭഗവാനെ പോയിട്ട് വേറെ ആരുമില്ല, എല്ലാം ഭഗവാനാണ് എന്നിവിടെ പറയുന്നു. അപ്പൊ ഇവിടെ നിശ്ചിതമായിട്ട് പ്രഖ്യാപിക്കുകയാണ് ഭഗവത്ഗീതയെ. ഈ ഉദ്ധരണിയിൽ ഏത് പറയുന്നു? സ്വയം എന്ന പദത്തിന് സവിശേഷ ഊന്നൽ നൽകിയിരിക്കുന്നു. എന്ന് വെച്ചാല് ഞാൻ ഭഗവാനാണ് എന്ന്, എനിക്ക് മേളിൽ ഒന്നുമില്ല എന്നുള്ള, എനിക്ക് തുല്യമായിട്ടും ഒന്നുമില്ല, എന്നിൽ നിന്നാണ് എല്ലാ അവതാരങ്ങളും ഉടലെടുക്കുന്നത്, എനിക്കൊരു ഉറവിടവും ഇല്ല, ഞാൻ ഒന്നിൽ നിന്നും ഉറവെടുക്കുന്നതല്ല എന്നാണ് ഇവിടെ പറയുന്നത്. ശ്രീകൃഷ്ണ ഭഗവാന് അദ്ദേഹത്തിൽ നിന്നും വിഭിന്നമായ ഏതൊരു ഉറവിടവും ഇല്ലെന്ന് സ്ഥിരീകരിക്കാനാണ് ഈ പറഞ്ഞത്. ഭഗവത്ഗീതയും ഒക്കെ കോട്ട് ചെയ്തതും ജീവഗോസ്വാമി പറയുന്നത്. എന്നിരുന്നാലും മറ്റിടങ്ങളിൽ അവതാരങ്ങളെ അവരുടേതായ സവിശേഷ ദൗത്യത്തെ കണക്കിലെടുത്ത ഭഗവാൻ എന്ന് നമ്മൾ പറയും. ശിവഭഗവാൻ, ഗണപതി ഭഗവാൻ എന്നൊക്കെ നമ്മൾ പറയുമല്ലോ. കാരണം എന്താണ്? അവർക്ക് ഓരോരുത്തർക്കും ഓരോ ദൗത്യം കൊടുത്തിരിക്കുകയാണ്, ഉത്തരവാദിത്വം കൊടുത്തിരിക്കുകയാണ്. അത് പൂർത്തിയാക്കുമ്പോൾ നമ്മളെന്താണ്? പൂർത്തിയാക്കുന്നതായതുകൊണ്ട് അവരെ ഭഗവാൻ എന്ന് നമ്മൾ വിളിക്കുന്നു. എന്നാൽ ഒരു സ്ഥലത്തും ഭഗവാൻ എന്ന് വിളിച്ചാൽ അവരെന്തും വിളിക്കുന്നില്ല, പരമസത്യം എന്നോ പരമദിവ്യോത്തമ പുരുഷൻ എന്നോ പറയുന്നില്ല. അപ്പൊ പരമസത്വം, അബ്സല്യൂട്ട് ട്രൂത്ത് എന്നൊക്കെ പറയുന്നത് എന്താണ്? അദ്ദേഹത്തിന് മാത്രമേ പറയുന്നുള്ളൂ, ശ്രീകൃഷ്ണന് മാത്രമേ പറയുന്നുള്ളൂ. ഭഗവാൻ എന്ന് മറ്റുള്ളവരെ വിളിച്ചാലും ഈ ശ്ലോകത്തിൽ സ്വയം എന്ന പദം വിശിഷ്ടമായ പരമോന്നത അധികാരത്തെ സൂചിപ്പിക്കുന്നു. ഇത് നമ്മൾ മനസ്സിലാക്കണം. സ്വയം എന്ന പദം വിശിഷ്ടമായ പരമോന്നത അധികാരത്തെയാണ്. ബാക്കി എല്ലാവരും അവതാരങ്ങളോ വിസ്തരണങ്ങളോ ഒക്കെ ആയിരിക്കും. അവർക്ക് പൂർണ്ണ അധികാരം കൊടുത്തിട്ടുണ്ടായിരിക്കും, പൂർണ്ണ അംശങ്ങളോ അതിൻ്റെ അംശങ്ങളോ ഒക്കെ ആണെങ്കിലും സ്വയം എന്ന് പറയുന്നത് ഭഗവാൻ മാത്രമാണ്. അദ്ദേഹത്തിന്റെ ഉന്നതമായിട്ടുള്ള ശക്തിയെയും അധികാരത്തെയൊക്കെയാണ് അത് സൂചിപ്പിക്കുന്നത്. പരമോന്നതനായ ശ്രീകൃഷ്ണൻ ദ്വിതീയനല്ല, അദ്വിതീയനാണ്. അപ്പൊ രണ്ടല്ല, ഒന്നാണ്, ഏകനാണ്. നമ്മൾ തത്വമസി അല്ലെ, നീ അത് തന്നെ ആകുന്നു. അതായത് നീ ഭഗവാനാണ്, എൻ്റെ ആത്മാവും നീയും ഒന്ന് തന്നെയാണ് എന്ന് പറയുന്നതാണ് അദ്വിതീയം എന്ന് പറയുന്നത്. അദ്വിതീയ, ഏകം എന്ന് പറയുന്നത്. ഭഗവാൻ സ്വയം നിരവധി ഭാഗങ്ങളായി, അംശങ്ങളായി, അണുക്കളായി, സ്വയം രൂപ, സ്വയം പ്രകാശ, തത് ഏകാത്മ,
പ്രാഭവ വൈഭവ വിലാസ. അപ്പൊ ലീലകളും പല പല വൈഭവങ്ങളും പല പല ഏതാണ് പ്രഭാവങ്ങളും ശക്തിയും അതേപോലെ തന്നെ ശ്രേഷ്ഠതയൊക്കെയാണ്. സത്യേകാത്മ ഒന്നായിട്ട് പിന്നെ സ്വയം പ്രകാശ ഭഗവാൻ സ്വയം പ്രകാശിക്കുന്നതാണ് സ്വയം രൂപ. അപ്പൊ ഇങ്ങനെയൊക്കെയാണ്. പിന്നെ ഏതാണ് പല അംശങ്ങളായിട്ട് അണുക്കളായിട്ട് നമ്മുടെ ജീവാംശമായിട്ടും ഒക്കെ വരുന്നുണ്ട് അല്ലെ ജീവജാലങ്ങളിലും പരമാത്മാ രൂപത്തിലും ഒക്കെ കാണുന്നുണ്ട്. എങ്കിലും എന്താണ് ഇങ്ങനെയൊക്കെ സ്വയം വിസ്തരിച്ചിരിക്കുന്നെങ്കിലും സർവ്വതിലും യഥായോഗ്യമായ വ്യക്തികളിലും വ്യക്തിത്വങ്ങളിലും അവശ്യം വേണ്ടുന്ന അസംഖ്യ ശക്തികൾ സംഭരിച്ച് നൽകിയിരിക്കുന്നു. അപ്പൊ ഭഗവാന്റെ ഏതാണ് ഗുണങ്ങളൊക്കെയാണ് ഈ പറയുന്നത്. ഭഗവാൻ എന്തൊക്കെയായിട്ട് മാറുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. അതൊക്കെ ഒന്ന് വായിച്ചു നോക്കണം. പിന്നെ ആണെങ്കിലും ഇങ്ങനെയൊക്കെ ആണെങ്കിലും എന്താണ് ഭഗവാൻ സ്വയം ഇതൊക്കെ ആണെങ്കിലും എന്ത് ചെയ്യുന്നു അദ്ദേഹം അവതാരങ്ങളിലും വിസ്താരങ്ങളിലും പിന്നെ യഥായോഗ്യമായ വ്യക്തികളിലും സർവ്വതിലും എന്ത് ചെയ്യുന്നു അവശ്യം വേണ്ടുന്ന എന്ന് വെച്ചാൽ അത്യാവശ്യം വേണ്ടുന്ന അസംഖ്യം ശക്തികൾ സംഭരിച്ച് നൽകിയിരിക്കുന്നു. നമുക്ക് ഏറ്റവും അടുത്ത ഉദാഹരണം നമുക്ക് ശ്രീല പ്രഭുപാദർ തന്നെയാണ് അല്ലെ. എന്താണ് യഥായോഗ്യമായ വ്യക്തി എല്ലാം നമ്മുടെ 32 ഗുരുക്കന്മാരും അങ്ങനെയാണ്. നമുക്ക് ഏറ്റവും അടുത്തറിയാണ് ശ്രീല പ്രഭുപാദർ അല്ലെ. 69-ാമത്തെ വയസ്സില് 40 രൂപയുമായിട്ട് എന്ത് ചെയ്തു ഈ ജലദൂത എന്ന ചരക്ക് കപ്പലിൽ കയറി പല പല അസുഖങ്ങളുള്ള ആളാണ് അല്ലെ. ഹൃദ്രോഗിയൊക്കെയാണ്. എന്നിട്ടും പോയി. കാരണം എന്താണ് അദ്ദേഹത്തിന് ആ ശക്തി ആര് നൽകി? ഭഗവാൻ നൽകിയ ഒരു ശക്തിയാണ്. അല്ലെങ്കിൽ നമ്മുടെ ഇത്രയും പ്രായത്തിൽ പോകാനായിട്ട് ഒരു സാധ്യതയും ഇല്ല. അപ്പൊ പ്രഭുപാദർക്ക് ഭഗവാൻ നൽകിയ ശക്തി കൊണ്ടാണ് എന്ത് ചെയ്തത് ശ്രീല പ്രഭുപാദർ അമേരിക്കയിലെത്തിയതും കൃഷ്ണാവബോധ സമിതി അടുത്ത വർഷം സ്ഥാപിച്ചതും നമുക്കെല്ലാം അതിൽ അംഗങ്ങളാകാനൊക്കെ സാധിച്ചതല്ല. അതീന്ദ്ര വിഷയത്തിൽ അവഗാഹമുള്ള പണ്ഡിതർ പരമോന്നതനായ ശ്രീകൃഷ്ണന്റെ പ്രധാനം 64 സവിശേഷ ലക്ഷണങ്ങളെ സസൂക്ഷ്മം നിരീക്ഷിച്ചിരിക്കുന്നു. ഭഗവാന്റെ സർവ വിസ്തരണങ്ങളും അഥവാ വിഭാഗങ്ങളും ഈ വിശേഷ ഗുണങ്ങളുടെ നാമമാത്രമായ ശതമാനമേ ആകുന്നുള്ളൂ. ഹരേ കൃഷ്ണ എടുക്കണോ നിർത്തണോ? ഹരേ കൃഷ്ണ. ക്ലാസ് ഉണ്ട്. അപ്പൊ നിർത്താം. എന്താന്ന് വെച്ചാൽ ഇനിയിപ്പോ നമ്മളിവിടെ പറഞ്ഞു പോകുമ്പോഴേ പിന്നെ സമയം എടുക്കും. വായിച്ചു പോകാൻ പറ്റൂല. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് നിർത്താം. ഹരേ കൃഷ്ണ. പഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യേവ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദ की जय. श्रील प्रभुपाद की जय. गुरु महाराज की जय. ग्रंथराज श्रीमद् भागवत